നിങ്ങൾ പള്ളിമണികൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പള്ളിമണി അടിക്കുന്ന കപ്പ്യാരുടെ ബുദ്ധിമുട്ടുകൾ ഒരുപക്ഷെ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ദിവസവും സമയാസമയം കൃത്യമായി വന്ന് മണിയടിക്കണം. എന്നാൽ ആ ബുദ്ധിമുട്ട് ഇനിയില്ല. കേരളത്തിലെ പള്ളികളൊക്കെ ആധുനിക സാങ്കേതിക വിദ്യയിലേക്ക് വഴിമാറുകയാണ്. പൾസേറ്റർ എന്ന പുതിയ പള്ളിമണി സാങ്കേതിക വിദ്യ പരിചയപ്പെടാം. സമയാസമയങ്ങളിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് കപ്പ്യാർക്ക് മണിയടിക്കേണ്ട കാര്യമില്ല. എല്ലാം മണി താനെ ചെയ്തുകൊള്ളും. കാലം മാറിയതനുസരിച്ച് പള്ളിമണികളും മാറുകയാണ്. ആധുനിക സാങ്കേതിക വിദ്യകൾ കേരളത്തിലെ പള്ളിമണികളെയും ഉണർത്തിയിരിക്കുന്നു. കാലങ്ങളായി ഇലക്ട്രോണിക്സ് മേഖലയിൽ പ്രവർത്തിക്കുന്ന കൊച്ചിക്കാരൻ ഫെലിക്സ് മഡോണയാണ് തന്റെ പുതിയ ഗവേഷണം പൾസേറ്റർ കേരളത്തിലെ പള്ളികൾക്ക് മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നത്. എറണാകുളം ചിറ്റൂർ പള്ളിയിൽ സ്ഥാപിച്ച ഓട്ടോമാറ്റിക് മണി ഇപ്പോൾ മുഴങ്ങി തുടങ്ങിയിട്ട് 1 വർഷത്തോളമായി. പിന്നെ വടുതല പള്ളിയിലും ഈ നാദവിസ്മയമെത്തി. ഇത് ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ കോമ്പിനേഷനാണ്. ഇലക്ട്രോണിക്സും മെക്കാനിക്കലും ചേർന്നിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. കപ്പ്യാർ എങ്ങനെ കയറയിൽ വലിച്ചടിക്കുന്നുവോ അതേ രീതിയിൽ അതേ ട്രഡീഷണൽ വേ യാതൊരു വ്യത്യാസവുമില്ലാതെ ഈ മണി അടിക്കണം എന്നൊരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അതിന് യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാതെ നിലവിലുള്ള പള്ളിമണി എങ്ങനെ ഇരിക്കുന്നുവോ അതേപോലെ ഇരിക്കുകയും വേണം. കപ്പ്യാരിക്ക് ഏതെങ്കിലും കാരണവശാൽ ആഗ്രഹമുണ്ടെങ്കിൽ കയറുകൊണ്ട് അടിക്കുകയും വേണം. കൂടാതെ എൻ്റെ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുകയും വേണം. അതിനുവേണ്ടി ഞാൻ ചെയ്തത് മെക്കാനിക്കലും ഇലക്ട്രോണിക്സും കമ്പൈൻഡായിട്ട് ചെയ്തതാണ്. ഇതിന് ബേസിക്കലി 2 യൂണിറ്റാണ്. ഇതിനെ കൺട്രോൾ യൂണിറ്റ് എന്ന് പറയും. ഇവിടെ നിന്നാണ് പ്രോഗ്രാം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. എംബഡഡ് പ്രോഗ്രാമിംഗ് ആണ് ചെയ്യുന്നത്. ഈ പ്രോഗ്രാം മുകളിൽ മണിയുടെ അടുത്ത് ഒരു ഡ്രൈവ് യൂണിറ്റ് ഉണ്ടാവും. ആ ഡ്രൈവ് യൂണിറ്റിൽ കമാൻഡ് ചെന്ന് കഴിഞ്ഞാൽ ആ ഡ്രൈവ് യൂണിറ്റിൽ ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്ത റൊട്ടേഷൻ ഓൺലി ഇൻ മോഷൻ എന്നുള്ളൊരു ഹാർട്ടാണ് അത് ഫങ്ഷൻ ചെയ്യുന്നത്. മെക്കാനിക്കലായിട്ട് ഫാസ്റ്റായിട്ട് മണിയുടെ നാക്കെ പിടിച്ച് മണിയും അടിക്കുകയും മണി അടിച്ചെന്ന് തിരിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരികയും ചെയ്യും. അതുകൊണ്ട് കൃത്യതയോടുകൂടി തന്നെ മണി കപ്പേരടിക്കുന്നതിൽ വ്യക്തമായിട്ട് ക്ലിയറായിട്ട് അടിക്കാൻ പറ്റും. അത് തെളിയിച്ചു കഴിഞ്ഞാണ് കഴിഞ്ഞ 1 വർഷം. ഇലക്ട്രോണിക്സ് മെക്കാനിക്കൽ സാങ്കേതികത്വങ്ങൾ വിളക്കിച്ചേർത്താണ് പൾസേറ്റർ ഒരുക്കിയിരിക്കുന്നത്. ആർക്കും എളുപ്പത്തിൽ ക്രമീകരിക്കാവുന്ന വിധത്തിലാണ് ഇതിന്റെ രൂപകൽപ്പന. ഈ സ്വിച്ചുകളിൽ നിന്ന് നമുക്ക് വേണ്ട പാറ്റേൺ സെലക്ട് ചെയ്യാം. ഈ സ്വിച്ച് നെക്കിക്കഴിഞ്ഞാൽ ഇത് കുരിശുമണിയാണ് ഇപ്പോൾ കാണുന്നത്. കുരിശുമണി, ആൽമക്കാരുടെ മണി, 1-ാം മണി, 2-ാം മണി, 3-ാം മണി, കൂട്ടമണി, മരണമണി. ഇതിലേതാണോ വേണ്ടത് അതിവിടെ പ്രസ് ചെയ്താൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അടിക്കും. അതിൻ്റെ പാറ്റേൺ കഴിഞ്ഞാൽ തനിയെ നിൽക്കുകയും ചെയ്യും. ടൈം സെറ്റ് ചെയ്യാനും ടൈം സെറ്റ് ചെയ്യാൻ എന്തെങ്കിലും ഇത് ടൈം കറക്റ്റ് ചെയ്യണോ അല്ലെങ്കിൽ പുതിയ ബെല്ല് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ എൻ്റർ ബെല്ല് നെക്കിക്കഴിഞ്ഞാൽ ടൈം ആൻഡ് ഡേറ്റ് വന്നു. ഇതിൽ നിന്ന് കഴിഞ്ഞാൽ ബെൽ സെറ്റിങ്സ് വന്നു. വീണ്ടും എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ ബെൽ 1. അതിൽ വീണ്ടും ടൈം ചെയ്യണത് ഇപ്പോൾ ബെൽ 1 സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന 5:30 AM ഓൾ ഡേ കുരിശുമണി ഓണാണ്. എല്ലാ ദിവസവും 5:30 മണിക്ക് രാവിലെ കുരിശുമണി അടിക്കും. ഇത് വേണമെന്നുണ്ടെങ്കിൽ തിരിച്ചണമെന്നുണ്ടെങ്കിൽ ഇവിടെ ടൈം ഈ കർസർ വെച്ച് തിരിച്ച് മാറ്റാൻ പറ്റും. ഏതെങ്കിലും കാരണവശാൽ ഇവിടെ പവർ ഫെയിലിയറോ മറ്റുണ്ടായാൽ UPS ആക്ടിവേറ്റ് ആകും. അത് കഴിഞ്ഞിട്ട് അതിൽ വരുന്ന മണികളടിക്കാൻ വേണ്ടി UPS ബാക്കപ്പ് കൊടുക്കും. അതുതന്നെ പവർ ഫെയിലിയർ ഉണ്ടായാലും മണിയടി മുടങ്ങുന്ന പ്രശ്നമില്ല. വിദേശ രാജ്യങ്ങളിൽ കൂടുതലായി ഓട്ടോമാറ്റിക് മണികൾ ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിൽ അപൂർവമായി ഇത്തരം മണികൾ എത്തിയെങ്കിലും സാങ്കേതിക തികവിൽ തന്റെ പള്ളിമണികൾ മുന്നിട്ട് നിൽക്കുന്നതായി ഫെലിക്സ് സമർത്ഥിക്കുന്നു. പരമ്പരാഗത രീതിയിൽ തന്നെ മണി നിർമ്മിച്ചിരിക്കുന്നു എന്നതാണ് പ്രത്യേകത. മണി ഓട്ടോമാറ്റിക് അടിക്കാൻ അമേരിക്കയിൽ 1927 കണ്ടുപിടിച്ചത്. അത് മണിയുടെ നാക്കുകൊണ്ട് അടിക്കാതെ മണിയുടെ പുറമെ സോളിനോട് ഉപയോഗിച്ച് ചെറിയൊരു ഹാമർ വെച്ച് അടിക്കുന്ന ഒരു ടെക്നോളജിയാണ്. ഒന്നില്ലെങ്കിൽ മണിയുടെ പുറത്ത് ചിറ്റി വെച്ചടിക്കുക, അല്ലെങ്കിൽ മണിയുടെ അകത്ത് സ്ലാപ്പർ വെച്ചടിക്കുക. ഈ 2 മെത്തേഡ് കൂടാതെ മണി അങ്ങനെ തന്നെ ഒരു മോട്ടർ കൊണ്ട് ആട്ടി അടിക്കുന്ന ഒരു മെത്തേഡ് ഉപയോഗിച്ച് തുടങ്ങി. പക്ഷേ ഈ 2-നുള്ള ബുദ്ധിമുട്ട് ചിറ്റിയിൽ അടിക്കുകയോ അല്ലെങ്കിൽ സ്ലാപ്പർ കൊണ്ട് അടിക്കുകയോ ചെയ്യുമ്പോൾ അതിന് ശബ്ദം കൂടുതൽ കിട്ടില്ല. പിന്നെ മണി ആട്ടി അടിക്കുമ്പോഴുള്ള പ്രശ്നം അതിന് കൃത്യമായ പാറ്റേണുകൾ അടിക്കാൻ പറ്റില്ല. മോട്ടറിന് ടോർക്ക് കുറവ്, ഇനീഷ്യൽ ടോർക്ക് കുറവും പിന്നെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ റണ്ണും ഉള്ളതുകൊണ്ട് നമുക്ക് സ്റ്റാർട്ടിങ് ശബ്ദം കുറഞ്ഞ് തുടങ്ങി കൂടിപ്പോയിട്ട് നിൽക്കുമ്പോൾ അതേപോലെ കുറഞ്ഞേ വരുള്ളൂ. നമ്മുടെ കയ്യിൽ റോട്ടം, അതായത് മോട്ടറിൻ്റെ റിവേഴ്സ് പ്രോസസ്സാണ്.
അതായത് കമാൻഡ് വരുമ്പോൾ മാത്രമേ അത് കറങ്ങാൻ തുടങ്ങുള്ളൂ. കറങ്ങണത് 1500 RPM ഹൈ സ്പീഡിലാണ് അടിക്കുന്നത്. അതടിച്ച ആ സെക്കൻഡ് തന്നെ തിരിച്ചു വന്ന് തിന്നോടത്ത് തിരിച്ചു വരികയും ചെയ്യും. മണിയുടെ വലിപ്പം അനുസരിച്ചാണ് വില നിശ്ചയിക്കുക. അത് 2 ലക്ഷം മുതൽ 3 ലക്ഷം വരെയാകും. ഇപ്പോൾ ആനിവേഴ്സറി ഓഫറുമുണ്ട്. തകരാറുണ്ടായാൽ പരിഹരിക്കാൻ സർവീസും റെഡി. പള്ളികളുമായി ചേർന്ന് ചാരിറ്റിയും കൂട്ടിയിണക്കിയാണ് സർവീസ് ഒരുക്കിയിരിക്കുന്നത്. പൾസേറ്റർ എന്നാൽ ലത്തീൻ ഭാഷയിൽ പള്ളിമണി അടിക്കുന്നയാൾ, അതായത് കപ്പ്യാർ. കപ്പ്യാർക്ക് തന്നെയാണ് ഇതുകൊണ്ട് ഏറ്റവും ആശ്വാസവും. ഈ മണി വന്നതിന് ശേഷം നമുക്ക് പ്രധാനമായിട്ട് ഈ വന്ന ഒരാവശ്യം, നമുക്ക് എവിടെ വേണമെങ്കിലും പോകാമെന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട്. മറ്റൊന്ന് പറഞ്ഞാൽ നമ്മുടെ ഏത് ബന്ധുവിൻ്റെ വീട്ടിൽ പോകാനോ ഒരു മരണാവശ്യത്തിൽ പുറത്ത് പോകാനോ ഈ ഇടവീട്ട് എങ്ങും പോകാനുള്ളൊരു സാധ്യത. കാരണം 12 മണി കൃത്യമാണെങ്കിൽ ആ 12 മണി നമ്മൾ അടിച്ചിരിക്കണം. ഈ മണി അടിച്ചില്ലെങ്കിൽ ആ ജനങ്ങൾ മുഴുവൻ ചോദിക്കാം എന്താ 12 മണി അടിക്കാത്തത്. ഇപ്പം അങ്ങനെ ഒരു പേടി എനിക്കില്ല. എന്ന് പറഞ്ഞാൽ ആ സമയമാകുമ്പോൾ മണി കറക്റ്റായിട്ട് അടിച്ചിരിക്കും. പുതിയ ഗവേഷണത്തിന് പേറ്റന്റ് ലഭിക്കുന്നതിനുള്ള നടപടികൾ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. കേരളത്തിൽ പലയിടങ്ങളിലായി പള്ളിമണികളെ പുത്തൻ സാങ്കേതിക വിദ്യയിൽ കൊരുത്തെടുക്കുകയാണ് ഇദ്ദേഹം. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഈ താനെയടിക്കുന്ന പള്ളിമണിയെക്കുറിച്ച് അന്വേഷണങ്ങൾ എത്തുന്നത് കേരളത്തിന്റെ വികസന സ്വപ്നങ്ങളിൽ പുണ്യം പകരും. സമ്പാദ്യത്തിന്റെ ഈ ആഴ്ചത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്.